ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ദിവ്യാസ് കിച്ചൺ. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ വീട്ടിലെ വിശേഷങ്ങളോ അടുക്കള വിശേഷങ്ങളോ ഒന്നും ആയിട്ടില്ല, ഒരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ അമ്മേൻ്റെയൊക്കെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടക്കുന്നുണ്ട്. അപ്പം എല്ലാ വർഷവും നടത്തലുണ്ട് കേട്ടോ അവരത്. അപ്പം ഇപ്രാവശ്യം ഇവിടെ കതിർ ഫാമിൽ വെച്ചിട്ടാണ്, നമ്മളെ പൂക്കൂട്ടമ്പാടത്ത് വെച്ചിട്ട് കേട്ടോ. ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാം എന്താ എവിടെ സ്ഥലം എന്ന് വെച്ചാൽ. അപ്പം അമ്മയും നന്ദും അനിയനും അനുമോളൊക്കെ മുന്നിൽ പോന്നിട്ടുണ്ട്. അപ്പം ഞാനും കണ്ണനും കൂടി ഞങ്ങൾക്ക് ഹോസ്പിറ്റലിലേക്ക് ഒന്ന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. കണ്ണൻ്റെ പല്ലിന് ക്ലിപ്പ് ഇട്ടതല്ലേ, അപ്പം മാസം മാസം അത് ടൈറ്റ് ആക്കേണ്ടതാണ്. അപ്പം ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ഒരു പനിയായിട്ട് അത് വൈകിട്ടോ. അപ്പം ഇപ്രാവശ്യം എന്തായാലും രണ്ടാം ശനിയാഴ്ച കൊണ്ട് ചെല്ലാൻ പറഞ്ഞതായിരുന്നു. അങ്ങനെ ശനിയാഴ്ച ദിവസത്തെ വീഡിയോ ആണത്. അപ്പം ഞങ്ങൾ അങ്ങനെ രാവിലെ ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടുന്ന് പല്ലിൻ്റെ ക്ലിപ്പൊക്കെ ശരിയാക്കി അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അപ്പോഴേക്കും ഓരിവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നിട്ട് അനിയനും കുട്ടികളും കൂടി വേറെ എങ്ങോട്ടോ പോയിട്ടുണ്ട്, അമ്മേനെ ഇവിടെ ആക്കിയിട്ട്. അപ്പോൾ ഒരു കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. ശരിക്കും ഇവിടേക്ക് കയറുന്ന സമയത്ത് നമ്മൾ ടിക്കറ്റ് എടുക്കണം. ഒരാൾക്ക് എനിക്ക് തോന്നുന്നത് 30-20 ഒക്കെയാണെന്നാണ് തോന്നുന്നത്. ഞങ്ങൾ കുറേ മുന്നേ വന്നതാണ്, ഒരു 3-4 പ്രാവശ്യമൊക്കെ ഇവിടേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ 1-2 വീഡിയോസൊക്കെ ഞാൻ നമ്മളെ യൂട്യൂബിൽ ഇട്ടായിരുന്നു. പക്ഷേ അതിനൊക്കെ മ്യൂസിക് ഇടയിൽ കൊടുത്തിട്ട് കോപ്പിറൈറ്റ് വന്നിട്ട് അങ്ങനെ ഞാനത് ഡിലീറ്റ് അടിച്ച് കളഞ്ഞു കേട്ടോ. നമ്മളെ ചാനലിൽ തന്നെ ഡിലീറ്റ് അടിച്ച് കളഞ്ഞു. എനിക്കൊരു പേടിയാണ്, കോപ്പിറൈറ്റ് കിട്ടിയാൽ വേറെ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു പേടിക്ക് ഞാൻ ആ വീഡിയോ വേഗം ഡിലീറ്റ് അടിച്ച് കളയും. ഇനിയിപ്പോൾ അതുകൊണ്ട് വല്ല കുഴപ്പമുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഇവരെ ഗ്രൂപ്പിൻ്റെ പേര് സ്മൃതി എന്നാണ്. അപ്പോൾ ആ ഒരു പേര് പറഞ്ഞപ്പോൾ നമ്മൾ അങ്ങോട്ട് കയറ്റി വിട്ടു. അപ്പോൾ ഇവിടെ വന്നേക്കിതാക്കണത് നമ്മളെ സബ്സ്ക്രൈബേഴ്സാണ് ഫുള്ള് കേട്ടോ. എല്ലാവരെയും കണ്ടതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഓർക്കും നമ്മളെ കണ്ടപ്പോഴും ഭയങ്കര സന്തോഷം കേട്ടോ. ഇതിങ്ങനെ ഫോണിൽ കൂടെ ദിവസം ഇങ്ങനെ കാണുന്നതല്ലേ വീഡിയോസ്. അപ്പോൾ ഓർക്കും നേരിട്ട് കാണാനൊരു ആഗ്രഹം ഉണ്ടാവില്ല. അപ്പം എന്നോട് അമ്മയും പറയലുണ്ട് കേട്ടോ, ഒരു വീഡിയോസ് കണ്ടു മറ്റൊരു കണ്ടു, അപ്പോൾ ഓരിങ്ങനെ അഭിപ്രായം പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ പിന്നെ ഒരു വിട്ട വോയിസുകളൊക്കെ എനിക്ക് വിട്ടുതരും. അങ്ങനെയൊക്കെ ഇതാവുമ്പോൾ എനിക്കും ഓരോ കാണാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ആൾക്കാരെ ഇവിടെ വെച്ചിട്ട് കാണാൻ പറ്റി. അതുകൊണ്ട് തന്നെയാണ് ഇവരെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് അമ്മേൻ്റെ ഒപ്പം അങ്ങനെ പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ വർഷവും എന്ന് പറഞ്ഞ മാതിരി ഇവർ കൂടലുണ്ട്. പക്ഷെ മിക്കവാറും ഒരു സ്കൂളിലൊക്കെ വെച്ചിട്ടാണ് കൂടിയിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ഇവിടെ പൂക്കോട്ടുംപാടത്ത് കതിർ ഫാമിലാക്കൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും വരാനുള്ളൊരു ചാൻസും ഉണ്ടായിരുന്നു. അപ്പോൾ അത് മാക്സിമം മുതലാക്കാന്നുള്ള രീതിക്ക് അമ്മേരൊപ്പം പിന്നാലെ കൂടിയതാണ് കേട്ടോ. പിന്നെ മക്കൾക്ക് സ്കൂളും ഇല്ലല്ലോ, അതുകൊണ്ട് നല്ലൊരു ഇതായിട്ടോ. പിന്നെ എത്ര ദൂരത്തുനിന്നാണ് ഓരോരുത്തർ വന്നിട്ട് അറിയാം, എല്ലാവരും കാണാനും ഇരിക്കാനും ഒക്കെ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ സത്യത്തിൽ ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ ഇവിടെ പാട്ടും ഡാൻസും കളിയും പ്രസംഗവും ഒക്കെ ആയിട്ട് എന്താ പറയുക, നല്ല അടിപൊളിയായിട്ട് എല്ലാവരും മനസ്സ് ഫ്രീ ആക്കിയിട്ട് എൻജോയ് ചെയ്യായിരുന്നു കേട്ടോ. ഒന്നാമത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കാണാനും വർത്താനം പറയാനും ഫോട്ടോ എടുക്കാനും പിന്നീട് അത് ഓർമ്മിക്കാനുള്ളതാണല്ലോ അതൊക്കെ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്ക് ചായ കിട്ടിയിരുന്നു കേട്ടോ. നല്ല അടിപൊളി ചായയും ഉണ്ണിയപ്പവും തന്നിരുന്നു. അപ്പോൾ അത് കഴിക്കുന്നതിൻ്റെ മുന്നേ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കണ്ടിട്ട് ഓരോട് വർത്താനം ഇതൊക്കെ പറഞ്ഞിരിക്കുന്നു. പിന്നെയാണ് ഇവിടെ വന്നൊന്ന് ഇരുന്നിട്ട് അത് കുടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരുന്നത്. അപ്പോൾ കണ്ണൻ്റെ ചായയും കൊണ്ട് ഓൻ പുറത്തേക്ക് പോയിട്ടുണ്ട്. അവിടെ എവിടെയെങ്കിലൊക്കെ ഇരുന്ന് ഞാൻ കുടിക്കാറുണ്ട്. ഉണ്ണിയപ്പം വേണ്ടായിരുന്നു, പല്ലിങ്ങനെ മുറുക്കി വന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു വേദനയും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ചായയും കൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ചായ അങ്ങനെ നമ്മൾ നിർബന്ധമായിട്ടൊന്നും കുടിക്കുന്ന ആൾക്കാരൊന്നുമല്ല. പക്ഷെ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ മുന്നിൽ വെച്ച് തരുമ്പോൾ അത് വേണ്ടാന്ന് പറയണത് ഒരു ശരിയല്ലല്ലോ. അപ്പോൾ അവർക്കും അതൊരു ഇടങ്ങേറായാലോ ബുദ്ധിമുട്ടായാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ എപ്പോഴെങ്കിലും എവിടെന്നെങ്കിലും ഒക്കെ കിട്ടുമ്പോൾ ചായ കുടിക്കലുണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും ചായ ഉണ്ണിയപ്പൊക്കെ കഴിച്ചു. അപ്പൊ ഇവിടെ ഈ ഫാമത്തെ സ്റ്റേജും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്താണ് കേട്ടോ. അപ്പൊ ഇവിടെ സത്യത്തിൽ കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേകതയായിട്ട് കൂട്ടുകാർക്കൊക്കെ തോന്നണില്ലേ, നല്ലൊരു എന്താ പറയാ ഭംഗിയാണ് കേട്ടോ. ഇവിടെയൊക്കെ കാണാനും ആസ്വദിക്കാനും ഒക്കെ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്, ചുറ്റുഭാഗവും നടന്ന് കാണാനൊക്കെ. അപ്പൊ ഇതൊന്നും 2 പ്രാവശ്യം വന്നവർക്കൊന്നും വലിയൊരു ഇത് തോന്നൂല, എന്താ അപ്പൊ അവിടെ കാണാനെന്നുള്ള ചിന്തയും. ആദ്യമായിട്ട് കാണുന്നവർക്ക് അത്ഭുതമായിട്ട് ഒരുപാട് കാര്യങ്ങൾ കാണാനും ഇരിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ എനിക്ക് തോന്നുന്നത് മുൻകൂർ ബുക്ക് ചെയ്യണമെന്നാണ് തോന്നുന്നത് ഇങ്ങനത്തെ പരിപാടികളൊക്കെ നടത്താൻ. അപ്പോൾ ഇവിടെ ബർത്ത്ഡേ സെലിബ്രേഷൻ, ആനിവേഴ്സറി, അതേപോലെ കുടുംബ സംഗമം, ഇതേപോലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം, അങ്ങനെ ഒരുപാട് പരിപാടികൾ ഇവിടെ നടക്കലുണ്ട് കേട്ടോ. മീറ്റിംഗ് കാര്യങ്ങൾ, അപ്പോൾ അങ്ങനെ പല പല പരിപാടികൾ ഇവിടെ നടക്കലുണ്ട്. അപ്പോൾ അങ്ങനെ ഇവരെ പരിപാടി ഇപ്രാവശ്യം ഇവിടെ ആക്കിയതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല സൗകര്യമായിട്ടോ. ഇവിടേക്ക് ഇങ്ങോട്ട് വന്ന് പെടാൻ വേഗം ഉണ്ടല്ലോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ കല്യാണം കഴിച്ചവരൊക്കെ ഒരുപാട് ദൂരത്തുനിന്നൊക്കെ ആവില്ലേ. പക്ഷെ എല്ലാവരും റിസ്ക് എടുത്തിട്ട് തന്നെ ഒരുവിധം എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ ഒരൊറ്റ ക്ലാസ്സുകാർ മാത്രമല്ല, 10-ലെ 3-4 ബാച്ചുകാരുണ്ട് എന്നാണ് അമ്മ പറഞ്ഞത് കേട്ടോ. ഇവരൊക്കെ പഠിച്ച വർഷം എന്ന് പറഞ്ഞാൽ 90-91 ആ ഒരു സമയത്താണ് കേട്ടോ.
അപ്പോൾ ഒരുപാട് എന്താ പറയുക വർഷങ്ങൾ കടന്നുപോയി. എന്നാലും ഇവരിങ്ങനെ ഒന്നിച്ച് കൂടുന്ന കണ്ടപ്പോൾ സത്യത്തിൽ ഭയങ്കര സന്തോഷം. അപ്പോൾ എനിക്കും ഇങ്ങനെ ഇവിടെ ഇരുന്നപ്പോൾ ഞങ്ങളെ 10ാം ക്ലാസ് ഒന്ന് ഒന്നിച്ച് കൂടിയിരുന്നെങ്കിൽ ഇങ്ങനെ ആഗ്രഹിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ അനുമോളെ പ്രസവിച്ച് കിടക്കണ ആ ഒരു സമയത്താണ് ഞങ്ങളെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് അന്ന് പ്രസവിച്ചിട്ട് 60-65 ദിവസമൊക്കെ ആയിട്ടുള്ളൂ. എന്നാലും അനുമോളെ വീട്ടിലാക്കിയിട്ട് ഞാനും ഏട്ടനും കണ്ണനും കൂടിയും പോയിരുന്നു കേട്ടോ. അത് വല്ലാത്തൊരു എന്താ പറയുക, ഇപ്പോഴും ഓർക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അന്ന് അവിടെ നിന്ന് ഫുഡ് കഴിച്ചേക്ക് വേഗം പോന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതുവരെ നിൽക്കാൻ പറ്റൂലല്ലോ, കുട്ടീനെ വീട്ടിലാക്കിയിട്ടല്ലേ പോയത്. അപ്പോൾ അതൊക്കെ അങ്ങനെ ആലോചിച്ചിട്ട് അവിടെ ഇരുന്നിട്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് ഒരുപാട് പരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ പാട്ട് പാടുന്ന കുട്ടിക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് കേട്ടോ. അൻഷിത എന്നാണ് തോന്നുന്നത് ആ കുട്ടീൻ്റെ പേര്. നന്നായിട്ട് പാടുന്നുണ്ട്. അപ്പോൾ ആ കുട്ടീൻ്റെ ഉപ്പ തന്നെയാണ് അവിടെ വീഡിയോ എടുക്കണതൊക്കെ. അപ്പോൾ എല്ലാവരും നല്ല എൻജോയ് ചെയ്തിട്ട് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട് അവിടെ. പിന്നെ അമ്മേൻ്റെയൊക്കെ കൂടെ പഠിച്ച ചേച്ചീൻ്റെ മകളാണ് ഇപ്പോൾ അവിടെ പാട്ട് പാടുന്നത്. അപ്പോൾ ഓരോരുത്തരും അവനവനുള്ള കഴിവുകളൊക്കെ അവിടെ തെളിയിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനും കണ്ണനും ഇവിടെ എത്തിയപ്പോൾ കുറച്ച് സമയം വൈകിട്ടാണ് എത്തിയത് കേട്ടോ. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 12 മണിയൊക്കെ ആയിന്ന് തോന്നുന്നു. ഇവിടെ ഒരു 10 മണിക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട് പരിപാടിയൊക്കെ. ആ സമയത്ത് എത്താൻ പറ്റിയിട്ടില്ല, ഹോസ്പിറ്റലിലേക്ക് പോകുകൊണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് അമ്മയും തന്നെ വീഡിയോ ഒക്കെ എടുക്കാനൊക്കെ മറന്നു പോയിട്ടോ. അമ്മേൻ്റെ ഫോണിൽ എടുത്താൽ മതിയായിരുന്നു, പക്ഷെ അമ്മ അത് മറക്കുകയും ചെയ്തു. അപ്പോൾ ഇവിടെ വന്നിട്ട് കല്യാണം വിളിക്കാന്നാണ് അമ്മ പറഞ്ഞിരുന്നത്. അമ്മേൻ്റെ കൂട്ടുകാരൊക്കെ ഇവിടെ വന്നിട്ട് വിളിക്കാമെന്ന്, ഓരോരുത്തരെ വിളിക്കാൻ നിൽക്കണ്ട, എല്ലാവരും ഇവിടെ നിന്ന് കാണും വിളിക്കും പറയുകയൊക്കെ ചെയ്യാറോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ഇവരെയും കൂടിയും വിളിക്കാണ്ടിരുന്നുള്ളൂ. അങ്ങനെ ഇവിടെ വന്നിട്ട് സ്റ്റേജുമ്മ കയറിയിട്ട് എല്ലാവരോടും കല്യാണം പറഞ്ഞു എന്നൊക്കെയാണ് അമ്മ പറഞ്ഞത് കേട്ടോ. പക്ഷെ അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. പിന്നെ ഇത് അമ്മേൻ്റെ ഒരു കൂട്ടുകാരിയാണ്, ഉമ്മ എന്ന് പറയും. അപ്പോൾ ഇപ്പോൾ ടീച്ചറാണ് കേട്ടോ ആള്. അപ്പോൾ ഇവിടെ കയറിയിട്ട് ആളെ ഒന്ന് പരിചയപ്പെടുത്തി. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നു. ശരിക്കും എനിക്ക് ഇവിടുത്തെ വോയിസൊക്കെ അതേപോലെ കൊടുക്കാനായിരുന്നു ആഗ്രഹം. പക്ഷേങ്കിൽ ഇവിടെ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഇടുകൊണ്ട് അത് അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് മിക്കവാറും കോപ്പിറൈറ്റ് കിട്ടും. കോപ്പിറൈറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ പിന്നെ ചാനലിൽ വെക്കാനും പറ്റൂല, അതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ വോയിസുകളൊക്കെ ഒഴിവാക്കിയിട്ട് ഞാൻ തന്നെ വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ടീച്ചർ അവിടെ പറയണ്ടായി, പഠിക്കണ സമയത്ത് ടീച്ചർക്ക് നല്ല ഹൈറ്റ് ഉണ്ടാവുകൊണ്ട് ബാക്ക് ബെഞ്ചിലാണ് എപ്പോഴും ഇരിക്കുക. അപ്പം മുൻ ബെഞ്ചിൽ സീറ്റേ കിട്ടൂല. ഒരു അസംബ്ലിയിലാണെങ്കിലും ബാക്കിലാണ് കൊണ്ടുപോയിരുത്തുക എന്നൊക്കെ ഇങ്ങനെ ടീച്ചർ പറയുന്നുണ്ട് കേട്ടോ. ശരിക്കും അത് എന്താ പറയുക, ഭയങ്കര രസമായി ടീച്ചർ വർത്താനവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ടീച്ചർ ഇപ്രാവശ്യം മുന്നിൽ തന്നെ പോയിരുന്നു. അപ്പോൾ ടീച്ചർക്ക് ഭയങ്കര സന്തോഷം, എനിക്കവിടെ മുന്നിൽ തന്നെ ഇരിക്കണം എന്നുണ്ടായിരുന്നു. അങ്ങനെ മുന്നിൽ സീറ്റ് കിട്ടിയെന്നൊക്കെ പറഞ്ഞു. പിന്നെ ടീച്ചർ ഒരു അടിപൊളി നാടൻ പാട്ട് പാടിട്ടോ. ആ നാടൻപാട്ട് കേട്ടിരുന്നപ്പോൾ ശരിക്കും നമുക്ക് അതിൻ്റെ ഒപ്പം ഇങ്ങനെ എന്താ പറയുക താളം പിടിക്കാനേ തോന്നുള്ളൂ. അത്ര രസകരമായിട്ട് ടീച്ചർ പാടി. അപ്പോൾ എല്ലാവരും ടീച്ചറെ സപ്പോർട്ട് ചെയ്തിട്ട് താളം പിടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അത്ര രസമുണ്ടായിരുന്നു ആ ഒരു നാടൻപാട്ട് കേൾക്കാൻ. അപ്പോൾ അതൊന്നും ഇതിൽ അതേപോലെ അങ്ങോട്ട് കൊടുക്കാൻ പറ്റായിട്ട് എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ടീച്ചർ കാണുകയാണെങ്കിൽ ടീച്ചർ എന്നോട് ക്ഷമിക്കണം, ഇത് കൊടുക്കാൻ പറ്റായിട്ടാണ് കേട്ടോ. ആ വോയിസ് ഒന്നും കൊടുക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഒരു പരീക്ഷണത്തിന് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അത് കോപ്പിറൈറ്റ് വന്നാൽ വീണ്ടും ഞാനത് എഡിറ്റ് ചെയ്തിടണ്ടേ. അപ്പം അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടുകൊണ്ടാണ് ഞാൻ ആ വോയിസൊക്കെ കളഞ്ഞത്. പിന്നെ ഇതാ മക്കളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം മക്കൾ വന്നിട്ട് പിന്നെ അവിടെ ഇരിക്കുകയല്ല കേട്ടോ. അവർക്ക് ഇവിടെ ഇങ്ങനെ കാഴ്ചകൾ കാണുകയല്ലേ. അപ്പം എത്ര കണ്ടാലും മതി വരൂലല്ലോ. ഇടയ്ക്കിടയ്ക്ക് പറയുന്നതാണ് കതിരിക്ക് പോവുക എന്നുള്ളത്. അപ്പം ഏട്ടൻ പറയും കതിരിൽ 1 പ്രാവശ്യം 2 പ്രാവശ്യം 3 പ്രാവശ്യം പോയി, ഇനി എന്താ അവിടെ കാണാനെന്നാ ചോദിക്കല് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ ഇതൊക്കെയാണ് കേട്ടോ. പഴയ സാധനങ്ങളൊക്കെ ഇതാ കൊണ്ടുവന്ന് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ കാണാത്തവർക്ക് അതൊരു അത്ഭുത കാഴ്ച തന്നെയാണ്. അപ്പം അങ്ങനെ അതൊക്കെ കണ്ടു. അപ്പം അതൊന്നല്ല ഇവിടെ കാഴ്ച എന്ന് പറഞ്ഞിട്ട് നന്ദു എന്നെ കൊണ്ടുപോകുന്നത് എങ്ങോട്ടാ വെച്ചാൽ ഇവിടെ വലിയൊരു മീൻ്റെ ഒരു റിങ്ങിൽ എന്തോ അലിഗേറ്ററോ ഒരിക്കന്നെ ഉള്ളൂ കേട്ടോ. അതിൻ്റെ പേരൊക്കെ ശരിക്കും അറിയാം. അപ്പോൾ അലിഗേറ്റർ മീൻ ഉണ്ട്, അതിനെ അമ്മയ്ക്ക് കാട്ടിത്തരാം, അതിൻ്റെ വായ അങ്ങനെയാണ് എന്നൊക്കെ അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് എന്നെ വിളിച്ച് കൊണ്ടുപോകണം. ഞാൻ അവിടെ വീഡിയോ എടുക്കുകയായിരുന്നു. അവിടുത്തെ പാട്ടും ഡാൻസൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വെച്ചിട്ട് അങ്ങനെ നിൽക്കിയിരുന്നു. ഇത് കൂടെ ഒന്നും ഞാൻ നടന്ന് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഫുഡൊക്കെ കിട്ടും, നല്ല അടിപൊളി താറാവ് റോസ്റ്റ്, മീനൊക്കെ ഫ്രഷ് ആയിട്ട് പിടിച്ചിട്ട് പൊള്ളിക്കുകയോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്തു തരും. നെയ്ച്ചോറും എല്ലാ സംഭവങ്ങളും, ഐസ്ക്രീം, ചായ, വെള്ളം, എല്ലാ സംഭവങ്ങളും ഇതിൻ്റെ ഉള്ളിൽ തന്നെ കിട്ടും. അപ്പോൾ ഇതാണ് ആ മീൻ കേട്ടോ. ആ മീനിനെ കണ്ടപ്പോൾ തന്നെ ഒരു ഭീകര രൂപമായിരുന്നു കേട്ടോ. അലിഗേറ്റർ എന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അവിടെ എഴുതിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ സത്യത്തിൽ ഞാൻ ആദ്യം എന്നോട് അലിഗേറ്റർ മീൻ എന്നൊക്കെ പറഞ്ഞപ്പോൾ വെറുതെ പറയുകയാണെന്നൊക്കെ വിചാരിച്ചത്. അപ്പോൾ യൂട്യൂബിലൊക്കെ അങ്ങനെ എപ്പോഴും മീനിൻ്റെ വീഡിയോ ഒക്കെ കാണണല്ലേ. അപ്പോൾ ആ ഒരു പേര് പറയാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എങ്കിൽ അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട് അലിഗേറ്റർ ആണെന്നുള്ളത്. അപ്പോൾ അത് ഇടയ്ക്ക് ഇങ്ങനെ വായ പൊളിക്കുന്നുണ്ട് കേട്ടോ. നല്ല കൂർത്ത പല്ലുകളാണ് അതിനുള്ളത്. അപ്പോൾ അതാ നമ്മളെ നന്ദുവിന് മീൻ എന്ന് വെച്ചാൽ ജീവനാണ് കേട്ടോ. മീൻ നല്ല ഏത് പക്ഷികളായാലും മൃഗങ്ങളായാലും ഓന് എന്തും ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ ഇവിടെ അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളുണ്ട്.
അങ്ങനെ മീനിനെ കുറേ നേരം തിരിച്ചും മറിച്ചും ഒക്കെ നോക്കിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ അപ്പുറത്ത് മുയല്, കോഴി, ഗിനിപ്പന്നി, താറാവ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അപ്പുറത്തുണ്ട് കേട്ടോ. അപ്പം അങ്ങോട്ടൊക്കെ പോണമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിനെ വർണ്ണിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം ഇതിനെ റിങ്ങിൽ ഇട്ട് വെച്ചിട്ടാണ്. അപ്പം അതിങ്ങനെ അനങ്ങാത്ത പോലെ കിടക്കണം കേട്ടോ. പക്ഷേ എങ്കിൽ ഇടയ്ക്ക് ഇങ്ങനെ ഇളകിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അതിന് സ്പേസ് ഇല്ല തോന്നണം അങ്ങോട്ടോട് നടക്കാൻ. കണ്ടില്ലേ, അലിഗേറ്റർ ഗാർ എന്ന് എഴുതി വെച്ചിട്ട്. അപ്പൊ ഇവിടെ ഒരുപാട് കുളങ്ങളും അതിൽ നിറച്ച് വെള്ളവും പിന്നെ എന്താ പറയാ തോട് പോലെയും പുഴ പോലെയും ഒക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ, കുറേശ്ശെ കുറേശ്ശെ. അപ്പൊ അതിലൊക്കെ കുട്ടികൾക്ക് ചെറിയ ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിലൊക്കെ കയറ്റുക. അപ്പൊ ഇവിടെ ഇതാക്കണേ പിന്നെ സ്റ്റേജിമത്തെ പരിപാടി ഇങ്ങോട്ട് ഒന്ന് ഒതുങ്ങി കഴിഞ്ഞപ്പോൾ ഇവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഓരോരുത്തരും ഓരോ ബാച്ചുകാർ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ ഫുഡൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സീറ്റിൽ നിന്നിട്ട് നീച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ട് വർത്താനത്തിലാണ് കേട്ടോ, ഭയങ്കര വർത്താനത്തിലാണ്. അപ്പോൾ ഓരോരുത്തരെ എ ക്ലാസ്സുകാർ വരിക, ബി ക്ലാസ്സുകാർ വരിക എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റേജിലേക്ക് വിളിക്കുന്നുണ്ട്. അങ്ങനെ ഇതാക്കണേ ഇവരെ എ ക്ലാസ്സുകാരാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇവരെ ആദ്യം ഫോട്ടോ എടുക്കാൻ തന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ഓരോക്കെ ഒന്ന് ഫോട്ടോ എടുത്തു, വീഡിയോ എടുത്തു. അപ്പം എല്ലാവരെയും ഇതിൽ ഉൾക്കൊള്ളിച്ചാൽ അവർക്കൊക്കെ വീഡിയോസിൽ കാണാലോ. പിന്നെ നമ്മളെ യൂട്യൂബിലിട്ടാൽ എന്നും അതവിടെ കിടക്കുകയും ചെയ്യും. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അവിടെ ഒരു ഭാഗത്ത് ഫുഡ് വിളമ്പൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പം മക്കൾക്കൊക്കെ നല്ലോണം വിശന്നിട്ടുണ്ട്. ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ 2 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നപ്പോൾ ചായയും ഉണ്ണിയപ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ മക്കളെ കാര്യത്തിൽ നമുക്ക് ഇതാണല്ലോ, അവർക്ക് എത്ര കഴിച്ചാലും ആ ചോറുണ്ണ സമയത്ത് ഇങ്ങനെ പോരുമ്പോൾ വേറൊരു വിശപ്പും കാര്യമായിരിക്കും. അപ്പം എന്തായാലും ഇവിടെ നെയ്ച്ചോറാണ്, നെയ്ച്ചോറിൻ്റെ ചെമ്പൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റ് ഉള്ള ഫുഡായിരുന്നു കേട്ടോ. ഫുഡിൻ്റെ കാര്യം പറയാതിരിക്കാൻ വയ്യ, നല്ല ടേസ്റ്റ് ഉള്ള ഫുഡായിരുന്നു. ചോറിന്റെ ചെമ്പണ്ട് പൊട്ടിക്കലും പിന്നെ എല്ലാരും ഇതിന്റെ പിന്നാലെയാണ് കേട്ടോ. പിന്നെ ഫോട്ടോ ഒക്കെ അവിടെ ഇട്ടിട്ട് എല്ലാവർക്കും നല്ലോണം വിശന്നിട്ടുണ്ട്. അപ്പൊ ഇതാക്കണ നെയ്ച്ചോറും ചിക്കൻ കറിയും പിന്നെ ഒരു വെജിറ്റബിൾ കറി ഉണ്ടായിരുന്നു കേട്ടോ, മസാലക്കറി പോലെ അതുണ്ടായിരുന്നു. പിന്നെ സലാഡും അച്ചാറും വെള്ളം കുപ്പിയിലായിരുന്നു കേട്ടോ വെള്ളം. അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ സെറ്റപ്പ് ആക്കി ഒരു ചെയ്തത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട്. അപ്പൊ ഞങ്ങൾക്കും എന്തെങ്കിലും വൈകാതെ എല്ലാവരും ഒരുമിച്ച് കിട്ടുകയാണെങ്കിൽ കൂടണമെന്ന് മനസ്സിൽ വല്ലാത്തൊരാഗ്രഹം. അപ്പൊ ആരോടെങ്കിലും ഒക്കെ ഒന്ന് വിളിച്ച് പറയണം. അപ്പൊ കഴിഞ്ഞ ആ ഒരു വർഷത്തിൽ സെറ്റപ്പ് ആക്കിയവരോട് പറഞ്ഞാൽ തന്നെയുള്ളൂ ഇതൊക്കെ സെറ്റാക്കാൻ കഴിയുക. ഒന്നാമത് ഒരാൾ എവിടെയാണെങ്കിൽ ഒരാൾ വേറെ എവിടെയെങ്കിലും ഒക്കെ ആവും. അപ്പൊ എല്ലാവരും ഒരുമിച്ച് കിട്ടണമെങ്കിൽ അതൊരു പണി തന്നെയാണ്. അപ്പോൾ കുറേ ആൾക്കാർക്ക് ജോലി ഉള്ളവരാണ്, അപ്പോൾ ജോലി ഇല്ലാത്തവർ കുറച്ച് ആൾക്കാരുള്ളൂ. അപ്പോൾ അവർക്കൊക്കെ ഓരോ ഫ്രീ ടൈമൊക്കെ നോക്കിയിട്ട് വേണ്ട എങ്ങനെയൊക്കെ വെക്കാൻ. അപ്പോൾ എന്തായാലും എപ്പോഴെങ്കിലുമൊക്കെ ഞങ്ങൾക്കും കൂടണം. അപ്പോൾ അത് കൂടുതൽ എവിടെ എടുത്തൊന്നും അറിയില്ല. അപ്പോൾ അത് കൂടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് വീഡിയോയിൽ ഉൾപ്പെടുത്തു കേട്ടോ. പിന്നെ അതാ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു അടിപൊളി പാർക്ക് ഉണ്ട് ഇവിടെ. അപ്പം മക്കൾ ഇവിടെ ഒരുപാട് ആൾക്കാർ കളിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങോട്ട് കളിക്കാൻ ഉണ്ടെങ്കിൽ പോലും ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ തലേ ദിവസവും ഇന്ന് രാവിലെയൊക്കെ നല്ലോണം മഴ പെയ്യോണ്ട് തന്നെ അത്ര അങ്ങോട്ടൊരു സുഖം പോരട്ടോ. മഴ പെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ നമുക്ക്. ശരിക്കാണെങ്കിൽ ഇന്നത്തെ ഒരു പരിപാടി ഞങ്ങൾ രാവിലത്തെ മഴയൊക്കെ കണ്ടപ്പോൾ അത് കൊളായി എന്നാണ് വിചാരിച്ചത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് ആ ഒരു മഴ അങ്ങോട്ട് ഒതുങ്ങിട്ടോ. എന്നാലും വെയിലും കാര്യങ്ങളൊന്നുമില്ല. അപ്പം കണ്ടില്ലേ ഇവിടെ ഓരോ സ്ഥലത്തും ഇങ്ങനെ വെള്ളങ്ങൾ കെട്ടി നിർത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഫുഡ് കഴിക്കാൻ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. ഫ്രഷ് ആയിട്ട് താറാവിനെയൊക്കെ പിടിച്ച് നമ്മളവിടെ വെയിറ്റ് ചെയ്താൽ ഒരപ്പം തന്നെ റോസ്റ്റ് ചെയ്ത് തരും. പിന്നെ മീനൊക്കെ നമ്മളെ കാണിച്ച് തന്നെ നമ്മൾ പറയണ മീനുകളെ പിടിച്ചിട്ട് പൊള്ളിക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അതൊക്കെ ചെയ്ത് തരും. നെയ്ച്ചോറായാലും എന്ത് സംഭവങ്ങളും ഇവിടെ കിട്ടാണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിവിടെ കുറേ മുന്നേ വന്നപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നിരുന്നു. അന്ന് താറാവ് റോസ്റ്റ്, അതുപോലെ മീൻകറി, പൂരി, പൂള അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങിയിട്ട് കഴിച്ചത് നല്ല അടിപൊളി ഫുഡ് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ ഈ നടന്നു പോണത് ഇവിടെ ഇങ്ങനെ അറ്റത്താണ്, വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് വരുന്ന ഒരു സ്ഥലത്താണ് ഇവിടെ താറാവുകളൊക്കെ ഉള്ളത്. അപ്പൊ നന്ദു ഇവിടെ വന്നപ്പോൾ തന്നെ ഓരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തേക്ക് പോകണം, ഓർക്ക് തിന്നാൻ കൊടുക്കണം എന്നൊക്കെ കുറേ നേരമായി പറയണേ. അപ്പൊ അങ്ങോട്ടാണ് ഈ പോണത്. അപ്പൊ അതിന്റെ തൊട്ട് ബാക്കിലായിട്ട് കണ്ടില്ലേ ഒരു വീട് പോലെ തെങ്ങിന്റെ കുറ്റിമലാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. തെങ്ങാണ് മൊത്തം അതിന്റെ കാലുകൾ കൊടുത്തിട്ടുള്ളത്. എങ്ങനെയാണ് അത് നിൽക്കണമെന്നൊന്നും അറിയില്ല കേട്ടോ. പിന്നെ പുറത്തുനിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഓരോക്കെ ഓരോരോ സ്ഥലത്ത് കൂടെ അങ്ങനെ നടക്കുന്നുണ്ട്, ഫുഡ് കഴിക്കുന്നുണ്ട്, വെറുതെ ഇരിക്കുന്നവരുണ്ട്, ഊഞ്ഞാലാടുന്നുണ്ട്, കളിക്കുന്നുണ്ട്. അങ്ങനെ പല പരിപാടികളുമായിട്ട് ആൾക്കാർ നടക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഇവിടെ മേലെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് നടന്നു വരികയാണ് ചെയ്യലുള്ളത്. അപ്പോൾ എന്തായാലും നന്ദു പറഞ്ഞ പോലെ താറാവിൻ്റെയൊക്കെ കൂടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് പക്ഷികളെ പിന്നെ കൂട്ടിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ താറാവുകളൊക്കെ വെള്ളത്തിൽ കൂടെ അങ്ങനെ കുറേ സമയം കളിച്ചിട്ടാണ് ഇപ്പോൾ ഇങ്ങോട്ട് കയറി നിന്നിട്ടുള്ളത്. അപ്പോൾ അവർക്ക് അവിടെ തിന്നാനൊക്കെ ആദ്യം കൊടുത്തിട്ടുണ്ടാവും. പക്ഷെ നമ്മളെ നന്ദുവിന് കണ്ടപ്പോൾ ഭയങ്കര പാവം തോന്നിയിട്ട് അവർക്ക് ഒന്നുമില്ല അമ്മ, പുല്ല് കൊടുക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് കുറേ പുല്ലൊക്കെ പറിച്ച് അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടൊക്കെ കൊടുത്തു. പക്ഷെ അങ്ങനെ കൊടുക്കണ കണ്ടപ്പോൾ ഒരു ഭയങ്കര സൗണ്ട് ഉണ്ടാക്കിയിട്ട് കഴുത്ത് പൊന്തിച്ച് ഇങ്ങനെ വരും കേട്ടോ. ഇനി അവർക്ക് വിശന്നിട്ടാണോ എന്താണെന്നൊന്നും അറിയില്ല.
ഇവിടെ ശരിക്കും കുതിര ഉണ്ടാവലുണ്ട് കേട്ടോ. അപ്പം ഇന്ന് കുതിരേനെ ഞങ്ങൾ പോരുന്ന വഴിക്ക് അപ്പുറത്ത് തീറ്റാൻ വേണ്ടി കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്തൊന്നും പിന്നെ അവിടെ കുതിരേനെ ഒന്നും കണ്ടില്ല. പിന്നെ വേറെ അപ്പുറത്ത് സ്ഥലമുണ്ട്, ഇനിയിപ്പോൾ അവിടെ ഉണ്ടോയെന്ന് അറിയില്ല, അങ്ങോട്ട് പോയി നോക്കിയതുമില്ല. അപ്പോൾ ഇതിലൊക്കെ ചുറ്റി നടന്നപ്പോൾ തന്നെ എൻ്റെ മക്കൾക്ക് എന്താ പറയുക, വീട്ടിലേക്ക് പോവുക അറിയുള്ളൂ. ഇങ്ങനെ ചോറ് കിട്ടിയാൽ പിന്നെ അങ്ങനെയാണല്ലോ, എവിടെ ചെന്നാലും ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ വീട്ടിലേക്ക് വരണം. അതുവരെ നല്ല കുട്ടികളായിട്ട് അങ്ങനെ നിൽക്കും കേട്ടോ. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പറയും പോവുക എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പോരാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ ശരിക്കും ബോട്ടിങ് യാത്രയൊക്കെ ഉണ്ടാവലുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ കയറ്റലുണ്ട്, വലിയവരൊക്കെ കയറലുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ അതൊന്നും കണ്ടില്ല അവിടെ. അപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട് ടോക്ക് എടുത്താൽ മതി എന്നൊക്കെ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. ഒരു 3 മണി 3:30 ആയപ്പോൾ ഞങ്ങൾ തിരിച്ചു. അപ്പോൾ ഇത് അമ്മേൻ്റെ ഒരു ഫ്രണ്ട് അമ്പിളി എന്ന് പറയും, അമ്പിളി ചേച്ചിയാണ് കേട്ടോ. ഇത് നേഴ്സാണ്. അപ്പോൾ ചേച്ചി ഒരു സെൽഫി എടുക്കുക പറഞ്ഞിട്ട് അങ്ങനെ സെൽഫിയൊക്കെ എടുത്തതാണ്. അപ്പോൾ ഞങ്ങളും അവിടെ ഇരുന്നിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ നമ്മളെ നന്ദുവിന് കുതിരപ്പുറത്ത് കയറണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ എനിക്ക് ഭയങ്കര പേടി കേട്ടോ. ഇപ്പോൾ ഓന ആ ഒരു സമയത്ത് പേടിച്ച് കരയും എന്തെങ്കിലുമൊക്കെ ചെയ്താലോ വിചാരിച്ചിട്ട് കുറച്ചുകൂടിയും കഴിയട്ടെ എന്നിട്ട് കയറ്റുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയാൻ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. താങ്ക്